അയ്യോ, തമ്പുരാട്ടി ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ കരുതി നീ എങ്ങോട്ടെങ്കിലും പോയി കാണുമെന്ന്. ദേവിക സ്വപ്നം കണ്ടോണ്ടിരിക്കുകയായിരുന്നു അമ്മേ. കല്യാണം വരാൻ പോവല്ലേ? എന്താടി, എപ്പോഴാ നീ ഞങ്ങൾക്ക് ഒരുപിടി ചോറ് തരാൻ പോന്നേ? ആ, തീയതിയൊക്കെ നിശ്ചയിച്ചോ? എന്തിനാ മുത്തശ്ശി എന്നെ ഇങ്ങനെ പരിഹസിക്കുന്നത്? ആ കല്യാണത്തിന് ഞാൻ തയ്യാറല്ലെന്ന് പറഞ്ഞതാണല്ലോ. അങ്ങനെ അല്ലല്ലോ ഞങ്ങൾ അറിഞ്ഞത്. നീ രഹസ്യമായിട്ട് കല്യാണത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തുന്നുണ്ടെന്നാണല്ലോ കേട്ടത്. സത്യം പറ ദേവിക, ദേവിക തന്നെയല്ലേ ചന്ദ്രയുടെ മനസ്സ് മാറ്റിയത്? എന്നിട്ട് അവളെ കൊണ്ട് പറയിച്ചതും ദേവിക തന്നെയല്ലേ? അമ്മ പറയിച്ചെങ്കിൽ പിന്നെ എന്തിനാ അമ്മ ഞാനിപ്പോ കല്യാണം വേണം തീരുമാനിച്ചത്? അയ്യോ, അത് നിന്റെ അതിബുദ്ധി. നീ വേണ്ടെന്ന് പറയുമ്പോ എല്ലാരും കൂടി നിന്നെ നിർബന്ധിക്കും. അപ്പൊ മനസ്സില്ലാ മനസ്സോടെ സമ്മതിക്കാണെന്നുള്ള മട്ടില് നീ അങ്ങ് സമ്മതിക്കും. ഇത്രയും കാലം സുധി സുധി എന്നും പറഞ്ഞ് നടന്നവൾക്കേ പെട്ടെന്നൊരു ദിവസം മനസ്സ് മാറ്റാൻ പറ്റില്ലല്ലോ. അതിന് നീ ഒരുക്കുന്ന അരങ്ങായി ഇതൊക്കെ. ഇവിടെ നിന്നെ നിർബന്ധിക്കാനൊന്നും ആരും പോകുന്നില്ല. അതിന്റെ ബലത്തിൽ നീ കല്യാണം കഴിക്കാനും പോകുന്നില്ല. എനിക്ക് കല്യാണം വേണ്ട മുത്തശ്ശി. എന്റെ മനസ്സിൽ ഇപ്പോഴും എന്റെ സുധിയേട്ടൻ തന്നെയാ. ദേവികയുടെ മനസ്സിൽ എന്താണെന്ന് ശരത്ത് ഞങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. ശരത്തുള്ളതാ ഒരാശ്വാസം. അല്ലെങ്കിൽ ഇതിനെയൊക്കെ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? ശരത്തിനെ നിങ്ങൾ വിശ്വസിച്ചോളൂ അമ്മേ. ഇന്നല്ലെങ്കിൽ നാളെ ശരത്ത് ശരിക്കും ആരായിരുന്നു നിങ്ങൾ തിരിച്ചറിയും. ഇനി അവന്റെ നെഞ്ചത്തോട്ട് കയറാൻ നിൽക്കണ്ട. ദേ, 30 ദിവസത്തെ കണക്കൊന്നും മറന്നിട്ടില്ലല്ലോ. കല്യാണം കഴിഞ്ഞാലും കഴിഞ്ഞില്ലെങ്കിലും 30 ദിവസം കഴിഞ്ഞ് നിന്നെ ഇവിടെ നിൽക്കാൻ ഞങ്ങൾ ആരും സമ്മതിക്കത്തില്ല. പൊയ്ക്കോണം എവിടുന്ന് എങ്ങോട്ടാണെന്ന് വെച്ചാ. പിന്നെ കല്യാണം കഴിക്കോ കഴിക്കാതിരിക്കുക എന്ത് വേണമെങ്കിലും ആയിക്കോ. ഒന്ന് നീ കുറിച്ചു വെച്ചോ. നിന്റെ കല്യാണത്തിന് മുൻപ് ശരത്തും നിത്യമോളും തമ്മിലുള്ള കല്യാണം ഞങ്ങൾ നടത്തിയിരിക്കും. അതൊരിക്കലും നടക്കില്ലമ്മേ. അത് നീയാണോ തീരുമാനിക്കുന്നത്? ഞാനല്ല തീരുമാനിക്കുന്നത്, അവരാ, ശരത്തും നിത്യയും. പക്ഷേ അതവര് തീരുമാനിക്കില്ല. അവളെന്താ അങ്ങനെ പറഞ്ഞത്? ഭ്രാന്ത് അല്ലാതെ എന്താ? അവള് പറയുന്നൊന്നും വിശ്വസിക്കാൻ പോണ്ടമ്മേ. അതിന് നിന്ന നഷ്ടം നമുക്ക് തന്നെയായിരിക്കും. അമ്മ വാ.